ഗാന്ധിയുടെ വിയോഗം എനിക്കൊരു സഹോദരനെ നഷ്ടപ്പെട്ട വികാരമാണ് തോന്നുന്നത്. ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലയിൽ ദീർഘകാലം താങ്ങും തണലുമായി നിന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഞാൻ കോട്ടയത്ത് പാർലമെൻറ്റ് മെമ്പറായി 3 തവണ പാർലമെൻറ്റ് മെമ്പറായിരുന്നപ്പോഴും 4 തവണ മത്സരിച്ചപ്പോഴും എല്ലാം അദ്ദേഹത്തിൽ നിന്നും എനിക്കൊരു ശക്തിയായി എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഞാൻ KPC പ്രസിഡൻറ്റും അദ്ദേഹം പാർലമെൻ്ററി പാർട്ടി ലീഡറുമായും ദീർഘകാലം പ്രവർത്തിച്ചു. അദ്ദേഹത്തിന് മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരിക്കാൻ അവസരമുണ്ടായി. ഒരു കാര്യം എനിക്ക് പറയാൻ കഴിയുന്നത്, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു നേതാവാണ് സി ഉമ്മൻചാണ്. ആടയാഭരണങ്ങളില്ലാതെ സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം അവർക്ക് വേണ്ടി ജീവിച്ച ഉമ്മൻചാണ്ടിയെ ഒരിക്കലും കേരളത്തിന് മറക്കാൻ കഴിയില്ല. ഒരു ഉമ്മൻചാണ്ടി സ്റ്റൈൽ കേരളത്തിൽ ഉണ്ടാക്കി അത് അനുകരണീയമായ ഒരു മാതൃകയാണ് എന്ന് കണ്ട് അത് സ്വീകരിച്ച ആയിരക്കണക്കിന് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. 24 മണിക്കൂറും ജനങ്ങൾക്ക് വേണ്ടി അവൈലബിളായ ഒരാൾ, എപ്പോൾ ഫോൺ ചെയ്താലും കിട്ടുന്ന ഒരാൾ, ഏത് പ്രശ്നവും പറയാൻ കഴിയുന്ന ഒരാൾ, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് സമീപിക്കാവുന്ന ഒരാൾ, അത്തരത്തിൽ ഉമ്മൻചാണ്ടി അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഇന്ന് കേരളത്തിലില്ല. രാഷ്ട്രീയത്തിൻ്റെ അതിർവരമ്പുകളില്ലാതെ ആർക്കും അദ്ദേഹത്തെ കാണാം, സംസാരിക്കാം, പ്രശ്നങ്ങൾ പറയാം, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാം. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളായിരുന്നു. അതുമാത്രമല്ല, ആരോടും വൈരാഗ്യമില്ലാതെ വിരോധമില്ലാതെ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. കേരള രാഷ്ട്രീയത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ ചെറുതല്ല. 1980 MLA ആയ ശേഷം ഈ മരിക്കുന്നവരെ അദ്ദേഹം MLA ആണ്. അദ്ദേഹം മന്ത്രിയായിരുന്നു, നിരവധി മന്ത്രിസഭ മന്ത്രിയായിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോഴൊക്കെ കേരള വികസനത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ അതൊന്നും ആര് വിചാരിച്ചാലും മായ്ക്കാൻ കഴിയുന്ന ഒന്നല്ല. അപ്പോൾ അദ്ദേഹം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ജീവിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് സി ഉമ്മൻചാണ്ടി. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്ന് അദ്ദേഹം വ്യത്യസ്തനാകുന്നു. ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ തന്നെ ഏറ്റവും തലമുതിർന്ന നേതാക്കളിലൊരാളാണ് സി ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി.